ആഹാ, ഇങ്ങള് നീക്കണൊന്നുമില്ലേ? ഏനോ ഏനോ ഇന്ന് നീക്കണൊന്നുമില്ലേ? എന്തുറക്കാപ്പത്? നേരെ എത്ര അയക്കണെന്നറിയോ? നേരെ ഒരുപാടായ ആ ഷർട്ട് എടുത്ത പിന്നല്ലാണ്ട് ഞാൻ നിങ്ങളെ കുറച്ചു നേരം മുന്നേ വന്ന് വിളിച്ചല്ല. അപ്പൊ നിങ്ങൾ പറഞ്ഞേ കുറച്ചുകൂടെ നേരം എടുക്കട്ടെ എന്നിട്ട് നീക്കാന്ന്. 5-6 ഗുളികല്ലേ കുടിക്കണത്. നല്ല ക്ഷീണുണ്ട്. ചെലപ്പോ ഇരിക്കും, ചെലപ്പം കിടക്കും. അത് നല്ല ക്ഷീണം. എങ്ങനെ ക്ഷീണമില്ലാണ്ടിരിക്ക? മരുന്നിന്റെ എണ്ണം കൂടിക്കണെന്നല്ലാണ്ട് നിങ്ങൾ നല്ലപോലെ വല്ലതും തിന്നും കുടിക്കും ചെയ്യുന്നുണ്ടാ? ഓരോ നേരം കൊത്തിപ്പെറുക്കി എന്തെങ്കിലുമൊക്കെ കണ്ട് തിന്നും കുട്ടികളെ പോലെ. കുറേ മരുന്നൊക്കെ കുടിക്കണതല്ലേ, അപ്പൊ അതിനനുസരിച്ചിട്ട് നേരത്തിന് എന്തെങ്കിലുമൊക്കെ തിന്നും കുടിക്കും കൂടിയും ചെയ്താലല്ലേ ഈ ക്ഷീണം കേടൊക്കെ മാറുള്ളൂ. പൂതില്ലായിട്ടല്ല, ഒന്നുകൊണ്ട് തിന്നാൻ തോന്നണ്ട പെണ്ണെ. പണ്ടത്തെ പോലെ ഒന്നിനൊരു ഉസാറില്ല. അതൊക്കെ നിങ്ങളെ തോന്നലാണ്. നിങ്ങളെ ഈ ഉസാറില്ലായൊക്കെ മാറ്റി വെച്ചാണ്ടേ നീറ്റ് കുളിച്ച് വല്ലതൊക്കെ തിന്നിട്ട് ഇങ്ങോട്ട് വന്നാണ്. ഇനിയിപ്പോ ഒരു കല്യാണം കാര്യങ്ങളൊക്കെ ആക്കി വയ്ക്കാനുള്ള മനുഷ്യനാണ്. ഇങ്ങനെ ക്ഷീണം പിടിച്ചിരുന്നാ മതിയാ? ആ കാര്യം പറഞ്ഞപ്പോളാ ഇന്നലെ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. പ്രിയമോളോട് കാര്യങ്ങളൊക്കെ പറയണമെന്ന് വിചാരിച്ചിരുന്നു. അത്ര ക്ഷീണം ഗുളികന്റെ ഒക്കെ ആയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. ഇന്ന് ഓൾക്ക് ക്ലാസ് ഇല്ലല്ലോ അല്ലേ? എണീറ്റിക്കണോ ഓള്? ഇല്ല, ഓള് റൂമിലുണ്ട്. ഇന്ന് ലീവല്ലേ? ഇന്നാലേ ഞാൻ ഓളെ കണ്ടിട്ട് ഓളോട് കാര്യങ്ങളൊന്ന് പറയട്ടെ. അവൾക്ക് കാര്യങ്ങൾ പറഞ്ഞവൾക്ക് വിരോധമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ തന്നെ പ്രാഴ്ച അവര് വന്ന് പെണ്ണൊക്കെ കണ്ടോട്ടെ. അതല്ല അവൾക്ക് ഇപ്പൊ തന്നെ കല്യാണം ഒന്നും വേണ്ടെന്ന് പറയണമെങ്കിൽ ആ വിവരം അവരോടുണ്ട് നേരത്തെ തന്നെ പറയാലോ. എന്തേ? അപ്പൊ നിങ്ങളല്ലേ ഇന്നലെ വരെ പറഞ്ഞത് നിങ്ങളെ മകൾക്ക് നിങ്ങളെ വാക്കാണ് ഏറ്റവും വലുത്, നിങ്ങൾ പറഞ്ഞ അതിന്റെ മറുത്തൊന്നോള് പറയില്ല എന്നൊക്കെ. എന്നിട്ടിപ്പോ ഓൾക്ക് കല്യാണത്തിന് എങ്ങാനും സമ്മതമല്ല വെച്ചാല് ഇതങ്ങോട്ട് മാറ്റി പറയാന്നൊക്കെ വരായോ? ഇന്നലെ ഇങ്ങനെ കിടന്ന് ആലോചിച്ചപ്പോഴേ ഓരോന്നും ഇങ്ങനെ ആലോചിച്ചപ്പോ എന്റെ കല്യാണം നടന്നു കാണാനുള്ള എന്റെ ഒരു പൂതി ഒന്നാലോചിച്ചപ്പോ അവളെ ഉള്ളിലും എന്തെങ്കിലും പൂതിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത് അറിയില്ലല്ലോ. ഒക്കെ കൂടി ആലോചിച്ചപ്പോ ഒരു